നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയ സാധനമാണ് അളിയ ഞമ്മുടെ സഞ്ജു ആൻഡ് നീതു ബേബി എന്താ ഇപ്പോൾ വീഡിയോയിൽ വരാത്തത് ഫ്രണ്ട്സ് അല്ലേ അപ്പോൾ അതിന്റെ മറുപടി പ്രതീക്ഷിക്കുന്നു ചേട്ടാ ചേട്ടൻ ഫോൺ വീഡിയോസ് കാണാറുണ്ടോ ഹലോ ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോ നമ്മൾ ഇന്ന് നമ്മുടെ ക്യു എൻ എ എപ്പിസോഡുമായിട്ട് വന്നിരിക്കുകയാണ് ക്യു എൻ എയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു നന്ദി അല്ലെ പറഞ്ഞുകൊടുക്കടി നീ എന്നാ കയ്യൊക്കെ കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുവരെ നമുക്ക് എത്താൻ പറ്റിയിട്ടുള്ളത് 10K എന്ന് പറയുന്നത് ഞാൻ ഇത്ര പെട്ടെന്ന് അച്ചീവ് ചെയ്യുമെന്നൊന്നും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല പക്ഷേ ഒന്ന് എത്ര മാസമായി ഒരു ഒരു മാസവും ഒന്നര ആഴ്ചയേ ആയിട്ടുള്ളൂ അതുകൊണ്ട് നമുക്ക് 10K ആയിട്ടുണ്ട് പിന്നെ ക്യാമറയുടെ പുറകെ ഇരുന്നിരുത്തം പറയുന്നുണ്ട് ക്യാമറയുടെ പുറകെ ഇരുന്ന് അവനെ പൊക്കിപ്പറ അവനെ പൊക്കിപ്പറ അവന്റെ ഒരു പങ്ക് വലിയൊരു പങ്ക് തന്നെ കേട്ടോ അവൻ അവനുള്ളതുകൊണ്ടാണ് വീഡിയോസിന് ഇത്രയും റീച്ചൊക്കെ വന്നത് ഒരു വീഡിയോ പെട്ടെന്ന് കയറി വൈറലായതും ഇവൻ ഇവനും വിറവും കൂടെ വന്നിട്ടുള്ള ഒരു ക്ലാപ്സ് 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 എവരിബഡി ക്ലാപ്സ് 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 ഏ താങ്ക്യൂ താങ്ക്യൂ ഓക്കെ അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാ അത് ശരിക്കും പറയുകയാണെങ്കിൽ ചാനൽ തുടങ്ങാനുള്ള ഒരു ഐഡിയ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു അതൊരു ട്രാവൽ വ്ളോഗ് ആയിട്ട് തുടങ്ങാനായിരുന്നു ഇഷ്ടം പിന്നെ ഇപ്പൊ കോവിഡ് വന്ന് ലോക്ക്ഡൌൺ ആയി വീട്ടിൽ പെട്ടിരിക്കാൻ നേരത്ത് സഞ്ജു ആണ് ശരിക്കും ചാനൽ തുടങ്ങണ നമുക്ക് എല്ലാവർക്കും കൂടെ യൂട്യൂബിൽ ആലപ്പുഴയിൽ തന്നെ ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞ അവനാണ് ശരിക്കും നമുക്കൊരു മോട്ടിവേഷൻ തന്ന് ചാനലിലേക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് നിർബന്ധിച്ചത് അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇപ്പൊ ഈ കോവിഡിൽ തുടങ്ങിയത് അല്ലെങ്കിൽ എന്തായാലും ഒരു ട്രാവൽ വ്ളോഗൊക്കെ ആയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ തുടങ്ങാം വരുള്ളേ ഈ ചോദ്യം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല ഇത് അയച്ചതാരാണ് നസീബ് ആർ ജെ പൊന്നാനിയാണ് ഇത് ഈ ചോദ്യം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഓക്കെ ഏറ്റവും ഇഷ്ടമുള്ള ചാനല് ഞാൻ അങ്ങനെ യൂട്യൂബ് ചാനൽ ഒത്തിരി ആയിട്ട് ഒന്നും കാണില്ലായിരുന്നു ഈ സഞ്ജു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ പിന്നാണ് ശരിക്കും ഞാൻ യൂട്യൂബ് കാണാൻ തന്നെ തുടങ്ങിയത് ഇവൻ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും ആ ഒരു ഇംഗ്ലീഷ് ക്ലിക്ക് ചെയ്തായിരുന്നു ഞാൻ ആദ്യമേ യൂട്യൂബിലേക്ക് കയറിക്കൊണ്ടിരുന്നത് പിന്നെ പതിയെ പതിയെ ഒരുമാതിരിപ്പെട്ട മലയാളം ചാനലുകൾ മിക്കതും കാണാൻ തുടങ്ങി ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നല്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവന്റെ തന്നെ ഞാനല്ലാണ് എന്നെ ഇഷ്ടംപോലെ പേരാ കാർത്തിക് സൂര്യ നിക്ക് അർജു ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അർജു പിന്നെ കാർത്തിക് ശങ്കർ പിന്നെ റോഷൻ സ്ലോഗ് അങ്ങനെ ഒത്തിരി പേരെ ഫോളോ ചെയ്തു നീ പറയട്ടെ നിനക്ക് ആരൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ട ആരെ കാർത്തിക് ശങ്കർ പിന്നെ അത് പിന്നെ പറയണ വേറെ ലെവലല്ലേ ഫസ്റ്റ് പ്രണയം എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രണയം പ്ലസ് ടുവിൽ വെച്ചായിരുന്നു പിന്നെ ലാസ്റ്റ് പ്രണയം എപ്പോഴാ ലാസ്റ്റ് പ്രണയം ഈ കഴിഞ്ഞിടക്കാണ് കഴിഞ്ഞിടക്കല്ല ഇപ്പൊ രണ്ടു വട്ടേ ഇവൻ അറിയാൻ ഡീറ്റെയിൽസ് നോക്കും അതുകൊണ്ട് അവനോട് തിരിക്കുന്നു ഫസ്റ്റ് റവന്യൂ എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ നിന്ന് എനിക്കിതുവരെ റവന്യൂ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല യൂട്യൂബിന് അറിയാമല്ലോ യൂട്യൂബ് $100 ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഔട്ട്പുട്ട് കിട്ടുള്ളൂ അതുവരെ ഒന്നും കിട്ടുമെന്നില്ല യൂട്യൂബിന് ഇതുവരെ അതുകൊണ്ടൊന്നും കിട്ടിയിട്ടില്ല RS എന്ന് പറഞ്ഞ ഒരാൾ ചോദിച്ചിരിക്കുന്നത് പയ്യനാന്ന് തോന്നുന്നു യൂട്യൂബ് അല്ലാണ്ട് വേറെന്താ ജോലി ചെയ്യുന്നത് യൂട്യൂബ് അല്ലാണ്ട് തൽക്കാലം ഇപ്പോൾ വേറെ ജോലിയൊന്നുമില്ല ഒരു ഒന്നര വർഷം ഒരു വർഷം മുന്നേ ഞാൻ ഓട്ടോകാസ്റ്റിൽ ആലപ്പുഴ തിരുവിഴ ഓട്ടോകാസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനു മുന്നേ ഒരു ഒരു വർഷം മുമ്പ് രാജസ്ഥാനിൽ കുറച്ച് നാൾ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു അങ്ങനെ രണ്ടിടത്ത് വർക്ക് ചെയ്ത് രണ്ടു വർഷം ബിടെക് കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും പഠിക്കാൻ പോയിരിക്കുക ഇപ്പം കറന്റ്ലി ജോലിയൊന്നുമില്ല സഞ്ജു ടെക്കി എങ്ങനെയാണ് ആകാശ് മാനി ചോദിച്ചിരിക്കുന്നത് സാനു ടെക്കി എന്നാണ് അടിച്ചിരിക്കുന്നത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും സഞ്ജു ടെക്കി എങ്ങനെയാണ് സഞ്ജു ടെക്കി എങ്ങനെയാണ് വേറെ ലെവലാണ് സഞ്ജു ടെക്കി ആ വീഡിയോയിൽ കാണുന്ന പോലൊക്കെ തന്നെയാണ് കൂടുതലൊന്നും നമുക്ക് എടുത്തു പറയേണ്ട കാര്യമൊന്നും ഇല്ല അതെ കറക്റ്റ് നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് അവനാണ് ഓൾ ഇൻ വൺ ബൈ വൈഷ്ണവ് ഇഷ്ടപ്പെട്ട ഗെയിം ഏതാണ് ഞാൻ കുറച്ച് നാളായിട്ട് ഗെയിമൊന്നും കളിക്കാറില്ലായിരുന്നു ഒരു വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് PUBG കളിക്കുമായിരുന്നു
അല്ലാണ്ട് ഇപ്പൊ പിന്നെ കുറച്ച് ദിവസമായിട്ട് ലൂഡോ കളിക്കും കേട്ടോ. നമ്മുടെ വിറകും ആര്യ സ്കോപ്പിൻസും ഇവൻ സഞ്ജു ഒക്കെ ആയിട്ട് രാത്രി ഇരുന്ന് ലൂഡോ കളിക്കാറുണ്ട്. പിന്നെ അജിൻസ് വ്ലോഗ് ചോദിച്ചിരിക്കുന്നത്, യൂട്യൂബിൽ നിന്നും ഫസ്റ്റ് കിട്ടിയ ഫസ്റ്റ് മണി കിട്ടിയാൽ ആദ്യം എന്ത് ചെയ്യും? ആദ്യം എന്താ ചെയ്യാ പറ? ആദ്യം എനിക്കൊരു ഈ പോ ഞാൻ ഇത്രയും നാൾ യൂട്യൂബിൽ ഷൂട്ട് ചെയ്തോണ്ടിരുന്നത് ഈ ഫോണിൻ്റെ അകത്ത്. ഈ ഫോണിന് ഇപ്പോൾ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. അപ്പം വേറൊരു ഫോൺ വാങ്ങിയിട്ട് ഔട്ട്ലെറ്റ് ഷൂട്ട് ചെയ്യണമെന്നാണ് പ്ലാൻ. പിന്നെ ഈ ഫോൺ എന്ത് ചെയ്യണം? ഈ ഫോൺ അവക്ക് കൊടുത്തേക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുപോലെ ചെയ്യാനാ യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് ഇൻകം കിട്ടുമ്പോൾ ഉള്ള പ്ലാൻ. അപ്പൊ ഇവള് വായിക്കാൻ ഇത്തിരി സ്ലോ ആയ കാരണം ഇവന്റെ ഫോൺ ഉണ്ട്. ഇവനെല്ലാവർക്കും അറിയാലോ, ഇവൻ കഴിഞ്ഞ നമ്മുടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു അലൻ നമ്മൾ. എന്റെ ഇരട്ടപ്പെരുന്താ അവന് വേറൊന്നും ചോദിക്കാൻ കിട്ടിയില്ല. എനിക്ക് ശരിക്കും പറഞ്ഞ കൊറേ ഇരട്ടപ്പേരുണ്ട്. ഇപ്പൊ കോളേജിൽ ബിടെക്കിന് പഠിച്ചിട്ടിരുന്നപ്പോ അവിടെ എല്ലാവരും അഭിമേനെന്നും അഭിമേനെന്നും സൂപ്പർ മേൻ എന്നൊക്കെ വിളിച്ചിട്ടിരിക്കുകയായിരുന്നു. അതല്ല നിന്റെ ഇരട്ടപ്പേര് പറ മോനെ. അതല്ല ഞങ്ങള് വിളിക്കണ ഇരട്ടപ്പേര് പറ. ഞാൻ ക്ലൂ തരാം. ഞാൻ വായിക്കാം. അച്ചുശ്രീ അച്ചുശ്രീ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിരിക്കുന്നതാണ്, ഹൈ ബ്രോ മൈ ക്വസ്റ്റ്യൻ, സിസ്റ്ററുടെ റിയൽ നെയിം? പിന്നെ എന്റെ പേരും കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് മിസ്സായി പോയിട്ടുണ്ട്. എന്റെ പേര് ഞാൻ ഫസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ അതൊക്കെ പറയുന്നുണ്ട്, അഭി ഭാഗ്യൻ എന്നാണ് എന്റെ പേര്, അഭി ഭാഗ്യൻ. ഓക്കെ. പിന്നെ അച്ഛ അമ്മ കാണിച്ചു തരൂ, ജോബ് പറയൂ. അച്ഛനും അമ്മയും ഇപ്പൊ രണ്ടുപേരും ഇവിടെ ഇല്ല, അവരേതെങ്കിലും ഒരു വീഡിയോ ഒക്കെ അത് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ജോബ്, കറന്റ്ലി ജോബ് ഒന്നും ഇല്ല, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ എം ടെക്കിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ണൂര് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. സഞ്ജുവിനോട് പറഞ്ഞിട്ടുള്ള ബിഗ്ഗസ്റ്റ് ലൈ കള്ളം? സഞ്ജുവിനോട് പറഞ്ഞിട്ടുള്ള ബിഗ്, അവനോട് അങ്ങനെ കള്ളമൊന്നും പറയേണ്ടി വന്നിട്ടില്ല ശരിക്കും പറയാ. അവനൊക്കെ ദീക്ഷിത്തിന്റെ അങ്ങനെ അധികം കള്ളം പറയേണ്ടി വന്നിട്ടില്ല. എന്തെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ എപ്പോഴോ ഞാൻ ഒരു പ്രാവശ്യം ഇവൻ എന്നെ വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോ ഞാൻ തിരക്കാന്ന് പറഞ്ഞ്, ആ അത് ദീക്ഷിത്തും ഞാനും അവനും കൂടെ ഒന്ന് ആലപ്പുഴയിൽ പോയായിരുന്നു. ആലപ്പുഴയിൽ പോയ ദീക്ഷിത്തും ഇവനും കൂടെ ആലപ്പുഴ നിൽക്കാൻ നേരത്ത് എന്റെ കൂടെ ബിടെക് പഠിച്ച ഫ്രണ്ട്സ് എല്ലാം വന്നു. അപ്പൊ നൈസായിട്ട് ഇവന്റെ ഒക്കെ അരമണിക്കൂർ കൊണ്ട് ഇപ്പൊ വരാന്നും പറഞ്ഞ് ഇവനെ തേച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന്. ഞാനപ്പൊ തന്നെ ഇടി പോയേനി, എനിക്കറിയായിരുന്നു വരത്തില്ലെന്ന്. അത് മാത്രമേ ഇവനെ ഇവനോട് കള്ളം പറഞ്ഞായിട്ട് ഇപ്പൊ മനസ്സിൽ ഓർമ്മ വരുന്നുള്ളൂ, വേറെ ഒന്നും ഓർമ്മ വരുന്നില്ല. പിന്നെ അടുത്ത ചോദിക്കാം. അടുത്തത് സി എം ബി ടെക് എന്ന് പറയുന്ന ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്, ലാലേട്ടൻ ഫാനാണ്? ചങ്ങനകത്ത് നല്ല പടമൊക്കെ എല്ലാം കാണുന്നതാണ്. കലിമ്പ് കോൺട്രവേഴ്സി ആവുക. പിന്നെ നെക്സ്റ്റ് ചോദിക്കാം, ഗംഗാശ്രീ ചോദിച്ചിരിക്കുന്നതാണ്, ഡ്രീം ജോബ്, ഫസ്റ്റ് ക്രഷ്, ഫ്യൂച്ചർ പ്ലാൻ. ഡ്രീം ജോബ് എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും ഡ്രീം ജോബ് ആർമിയിൽ ചേരണം അല്ലെങ്കിൽ ക്രിക്കറ്റർ ആവണം എന്നൊക്കെയാണ് കേട്ടോ. ക്രിക്കറ്റർ ആവണമെന്ന് ഇപ്പോഴും ഉണ്ട് ഓഫ്കോഴ്സ്. ആർമിയിലെ ആഗ്രഹമൊക്കെ എന്തായാലും ഇപ്പൊ മങ്ങി മങ്ങി പോയി. പിന്നെ ഫസ്റ്റ് ക്രഷ് എന്ന് പറയുന്ന ആരായിരുന്നു? ഫസ്റ്റ് ക്രഷ് ഞാൻ എൽ കെ ജിയിൽ ഗാന്ധി സ്മാരകത്തിൽ കണ്ട് പഠിക്കുമ്പോഴേ. അത് ഞാൻ അച്ഛനോട്. ഇനിയും പറട്ടെ, രാവിലെ എത്ര ലൈൻ ഉണ്ടായിരുന്നു? അങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു, രണ്ടെണ്ണം ഉള്ളായിരുന്നു. പിന്നെ ഫസ്റ്റ് എൽ കെ ജി വെച്ചായിരുന്നു അത്. വീട്ടിലൊക്കെ ഞാൻ എന്നെ കെട്ടിച്ചു. പിന്നെ ഫ്യൂച്ചർ പ്ലാൻ, ഇപ്പൊ ഫ്യൂച്ചർ പ്ലാൻ ഒരു ജോലി വാങ്ങണമെന്നായിരുന്നു എന്തായാലും ഭയങ്കര ആഗ്രഹം. ഇപ്പൊ ഈ കോവിഡ് ലോക്ക്ഡൌൺ ഒക്കെ ആയപ്പോഴേക്കും ഇനി പുറത്തേക്കൊക്കെ പോയി ജോലി എന്താ
അങ്ങനെ ആവുന്ന ഒരു ഐഡിയ ഇല്ല. അത് ഇവിടെ പുറത്താക്കേണ്ടി വരുമല്ലോ. ഇത് ശരിക്കും എല്ലാവരുടെയും ക്വസ്റ്റ്യൻസ് വായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നോക്കി വന്നപ്പോഴേക്ക് സമയം ഒത്തിരി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് കേട്ടെ സെലക്റ്റീവ് ആയിട്ട് വായിക്കുന്നത്. അപ്പൊ അടുത്ത് ചോദിക്കുക, അടുത്ത കമന്റ് മൂന്ന് പാർട്ടായിട്ട് യോജിക്കുന്നത് വിൽസി കെ വിൽസൺ. വിൽസി അറിയാലോ, നമ്മുടെ യൂട്യൂബർ ആണ് കേട്ടോ, നമ്മുടെ എഫ്എമ്മിലെ ആർഡിയ ഒക്കെ ആയിരുന്നു. ഫസ്റ്റ് പാർട്ട്, പെട്ടെന്നൊരു ദിവസം ഉറങ്ങി എണീറ്റ് വൈറ്റി സ്റ്റുഡിയോയിൽ കയറി നോക്കുമ്പോൾ ഈ 10K സബിൽ നിന്നും 100K അടിക്കുവാൻ വിചാരിക്കുക. അപ്പോൾ അടിക്കുവാൻ വിചാരിക്കുക, അപ്പോൾ ഉള്ള മുത്തിന്റെ അബിയുടെ റിയാക്ഷൻ ആക്ട് ചെയ്ത് കാണിക്കുക. ഇതിന് പവർ പറ നല്ല സന്തോഷമായിരിക്കും. അതിന്റെ സെക്കൻഡ് പാർട്ടാണ്, അബിയുടെയും മുത്തിന്റെയും ഒരു വെറൈറ്റി ഇൻട്രോ കാണണം എന്ന് റിക്വസ്റ്റ് ചെയ്താൽ മാക്സിമം എനർജി ലെവലിൽ ഒരു ഇൻട്രോ പറയുക. മാക്സിമം എനർജി, നീ പറയാടി പൊളിക്ക് സഞ്ജു കാണിക്കുന്നു. അങ്ങനെയല്ല, അങ്ങനെ പിന്നെ ചേട്ടാ എന്റെ ചാനൽ നെയിമും പിന്നെ എന്നെ കുറിച്ച് കുറെ പൊക്കിയും പറയുക. അവള് കുറച്ചു മുമ്പ് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ പൊക്കി പറയണ എന്റെ ഗ്രൂപ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം എന്നൊക്കെ. ഓക്കെ, അപ്പൊ മാക്സിമം എല്ലാരും അവളുടെ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നമ്മള് വീട്ടിലിരുന്നപ്പോ നല്ല കട്ട മഴ, ലൈറ്റ് എല്ലാം പോയി, അതുകൊണ്ട് ക്യൂ എൻ എ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ ഞങ്ങള് കാറിലാ ഉള്ളത്. എന്നാലും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കമന്റ് കൂടെ ഞങ്ങള് വായിക്കാൻ നോക്കാം. അടുത്ത കമന്റ് വായിക്കടാ. കിരൺ എന്ന് പറയുന്നതാണ് ആയിക്കട്ടെ. കിരൺ, ആ 10K ആയപ്പോൾ എന്ത് തോന്നുന്നു? ഡെയിലി വീഡിയോസ് ഇനി കാണുമ്പോൾ പ്ലീസ് ഇത് വായിക്കണം, റിപ്ലൈ തരണം. 10K ആയപ്പോൾ വളരെ സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. പിന്നെ ഡെയിലി വീഡിയോസ് എനിക്ക് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല, ഇവനൊക്കെയാണ് ദിവസവും വീഡിയോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഡെയിലി വീഡിയോസ് ഇടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കണ്ടന്റ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ അവസാനം എന്താ ചോദിച്ചത്? അവസാനം ചോദിച്ചത് മറ്റേ കമന്റ് വായിക്കാം അല്ലേ, കമന്റ് ഇത് വായിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നിന്റെ ചാനൽ 100K സബ്സ്ക്രൈബേഴ്സ് ആയാൽ ഭാവിയിൽ ഞാൻ തുടങ്ങിയേക്കാവുന്ന ചാനലിന് ഫ്രീ പ്രൊമോഷൻ തരും. തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. വിനുലാൽ എന്റെ സീനിയർ ആണ് കേട്ടോ, എന്റെ സീനിയർ. ഞാൻ അവിടെ എവിടെയൊക്കെ അടിക്കുമ്പോ എന്റെ സീനിയർ ആയിട്ട് അടിക്കുന്ന ആളാണ് വിനുലാൽ. തീർച്ചയായിട്ടും ഫ്രീ പ്രൊമോഷൻ ഉണ്ടായിരിക്കുന്നതാണ് ഇത്, എക്സ്ക്ലൂസീവ്ലി വിനുലാൽ. അടുത്തത് വായിക്കടാ. അപ്പൊ അടുത്ത കമന്റ് സത്യജിത്ത്. സത്യജിത്ത് എന്റെ കൂടെ പഠിക്കുന്നതാണ് കേട്ടോ, അവിടെ കോളേജിൽ പഠിക്കുന്നതാണ്. ചേട്ടന് പ്രണയമുണ്ടോ? തുറന്നു പറയണം. വൺ സൈഡ് ആണേലും പേര് പറഞ്ഞില്ലെങ്കിലും ഇയറെങ്കിലും മെൻഷൻ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ചേട്ടൻ പ്രണയമൊന്നും ഇപ്പൊ ഇല്ല, പ്രണയം ഉണ്ടായിരുന്നു, ദൈവന്മാർക്കൊക്കെ അറിയാം, നല്ല കട്ട പ്രണയമായിരുന്നു. നടന്നില്ല, എന്ത് ചെയ്യാനാണ്? ഇപ്പൊ പ്രണയമൊന്നും ഇല്ല. അടുത്ത കമന്റ് വായി. ഏഞ്ചൽ ബി കോളേജ് മിസ് ചെയ്യുന്നുണ്ടോ? എങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി പറയാം. കോളേജ് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. എന്റെ ജൂനിയർ ആണ് കേട്ടോ, ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഏഞ്ചൽ ബി, തിരുവനന്തപുരത്തുള്ള. ഏഞ്ചല് ചോദിക്കുന്നത് കോളേജ് മിസ് ചെയ്യുന്നുണ്ട്. കോളേജ് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. കോളേജിൽ ശരിക്കും മിസ് ചെയ്യുന്നത് ഞങ്ങള് ക്ലാസ് ഒട്ടും മിസ് ചെയ്യുന്നിട്ടില്ല. ഹോസ്റ്റൽ ലൈഫ് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ വൈകിട്ട് ഒരു 4 മണി തൊട്ട് 8 മണി വരെ ഒക്കെ രാത്രി കോളേജ് വരെ കോളേജിലിരിക്കും. ഞങ്ങള് ബിടെക്കുകാരും ഉണ്ടാവും, എംടെക്കുകാരും ഉണ്ടാവും, ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ഇരിക്കും. അത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹോസ്റ്റൽ ലൈഫ് മിസ് ചെയ്യുന്നുണ്ട്. അവിടെ ക്രിക്കറ്റ്, ബാസ്കറ്റ്, വോളിബോൾ, ഫുട്ബോള് എല്ലാം കളിക്കും, ബാഡ്മിന്റൺ, അതെല്ലാം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് മുഹമ്മദ് സുഹാസ്. മുഹമ്മദ് സുഹാസ്. ബ്രോയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? സഞ്ജു, മീര, നിക്ക്. അതെല്ലാവർക്കും ഊഹിക്കാമല്ലോ, ഓബിയസ്ലി ഇവൻ തന്നെയാണ്. ഇവൻ മീരയൊക്കെ പരിചയപ്പെട്ട ഇവൻ വഴിയാണ്, മീര നിക്കും എല്ലാം ഇവൻ വഴിയാണ് പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഓബിയസ്ലി കൂട്ടത്തിലെ ബെസ്റ്റ് ഫ്രണ്ട് ഇവൻ തന്നെ.
പിന്നെ അടുത്തൊരു വെറൈറ്റി സാധനമാണ്. ബ്രോ, നിങ്ങളെ സഞ്ജു ടെക്കിയുടെ കൂടെയാണ് ആദ്യമായിട്ട് കാണുന്നത്. അന്ന് തൊട്ട് നിങ്ങളുടെ ഫേസിൽ ഒരു സാഡ്നെസ് ബ്രാക്കറ്റിൽ ഒരു മൂഖത ഭാവം അതുകൊണ്ടാണ് ഈ മൂഖത്ത് അതിൽ നിന്ന് ചെറുക്കൻ റിക്കവർ ആയിട്ടില്ല ഇപ്പോഴും. അവള് എനിക്ക് മറക്കാൻ പറ്റണില്ലടാ എന്നൊക്കെയാണ് പറയണത്. അവള് തിരിച്ചു വരണ്ട കൊള്ളാന്നുണ്ട്, പക്ഷെ വരത്തില്ല ഗൈസ്. ഗൈസ്, അടുത്തത് പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ചേട്ടാ, ചേട്ടൻ ഫോൺ വീഡിയോസ് കാണാറുണ്ടോ? ഫോൺ വീഡിയോസ് കാണാറുണ്ട്. കണ്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവരെപ്പഴും കാണുമെന്നേ. ഇവനെനിക്ക് അയച്ചു ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് എല്ലാവർക്കും കൂടെ ഇവനാണ്. അടുത്ത ക്വസ്റ്റ്യൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. റഹീം ബായ് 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 നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സാധനമാണ്. അളിയ, നമ്മുടെ സഞ്ജു ആൻഡ് നീതു ബേബി എന്താ ഇപ്പോൾ വീഡിയോയിൽ വരാത്തല്ലേ? അപ്പോൾ അതിന്റെ മറുപടി പ്രതീക്ഷിക്കുന്നു. അത് അത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ്. അത് ഈ ഒരു ക്യു എൻ എ പറയാൻ ഞാൻ സമ്മതിക്കുന്നുണ്ട്. അത് ക്യു എൻ എ ഇവന്റെയാണ്, അത് ഇവനെ കുറിച്ച് ചോദിക്കണം. പിന്നെ എന്റെ അത് നിങ്ങൾ ഡയറക്റ്റ് എന്നോട് ചോദിക്കണം, ഞാൻ എന്റെ ക്യു എൻ എ ഉടനെ തന്നെ പറയുന്നതാണ്. ഓക്കെ, എന്താണ് ആൻസർ? എനിക്ക് അറിയാതെ അപ്പൊ നമുക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഈ മഴയും ടൈമും ഒന്നും അത്ര ശരിയല്ലാത്തത് കൊണ്ട് വേറൊരു ദിവസത്തേക്ക് ക്യു എൻ എ ഉണ്ടാവും. ഇപ്പൊ ഇനി എന്നാണ് ക്യു എൻ എ നടത്താൻ വരുന്ന? പാർട്ട് ടു ഒരു 25K ആവുമ്പോ നടത്താം അല്ലേ? 25K ആവുമ്പോഴേക്ക് നടത്താം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പൊ 10K അടിച്ചിട്ടുള്ളത്. അത് ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. അപ്പൊ കീപ് സപ്പോർട്ടിങ് ഗൈസ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം ഞങ്ങൾ. അതുവരേക്കും ബൈ.